ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഡോക്ടർ മീര. ഏവർക്കും വെൽനസ് ട്രാവൽ ട്രീറ്റ്സ് ബൈ ഡോക്ടർ മീരയിലേക്ക് സ്വാഗതം. സ്കൂളുകളൊക്കെ തുറന്നു, നല്ല അസല മഴക്കാലം തുടങ്ങി. എല്ലാവർക്കും പനിയും ജലദോഷമാണ്. ഈ ഇടയ്ക്കുള്ള മഴ കൊള്ളലും പിന്നെ ഈ ക്ലൈമറ്റ് ചേഞ്ചൊക്കെ കൊണ്ടുണ്ടാവുന്ന ഈ കഫംകെട്ട്, പനി, ജലദോഷമൊക്കെ മാറ്റുന്നതിനായിട്ട് നമുക്ക് ഡെയിലി ഈ ക്ലൈമറ്റ് എന്ന് വെച്ചാൽ ഈ മഴക്കാലം അങ്ങോട്ട് തീരുന്നത് വരെ ഡെയിലി നമുക്കൊരു ഹെർബൽ കോഫി കുടിച്ചാലോ? ആർക്കും അറിയാത്തൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ വീട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് കണ്ടില്ലേ, എനിക്കും ജലദോഷം കഫം കിട്ടുമുണ്ട്. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് നമുക്കൊരു ഹെർബൽ കോഫി ഉണ്ടാക്കിയാലോ? കോഫി എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇതിനു വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് 2 പനിക്കൂർക്കയുടെ ഇല, 4-5 തുളസിയുടെ ഇല, ഒരു 4 കുരുമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പകുതി കറുവപ്പട്ടയുടെ ഇല. നിങ്ങൾക്ക് പച്ച കിട്ടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണങ്ങി ഡ്രൈ ലീഫ് ഇടാം. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ടിട്ട് നല്ലപോലെ തിളപ്പിക്കുക. ഈ 1.5 കപ്പ് എന്ന് പറയുന്നത് തിളച്ചു വറ്റി 1 കപ്പായിട്ട് മാറണം. എങ്കിൽ മാത്രമാണ് നമ്മളിതിലിട്ടിരിക്കുന്ന മെഡിസിൻസിൻ്റെ എല്ലാത്തിൻ്റെയും പൂർണ്ണമായിട്ടുള്ള ഔഷധ ഗുണം ആ വെള്ളത്തിലേക്ക് വരുള്ളൂ. നമ്മളിതിൽ യൂസ് ചെയ്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ആൻറ്റിവൈറൽ, ആൻറ്റിബാക്ടീരിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടീസൊക്കെ ഉള്ളതാണ്. അതുകൂടാതെ നമ്മുടെ ഇമ്മ്യൂണിറ്റീനെ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യാനും ഈ ഇൻഗ്രീഡിയൻസൊക്കെ വളരെ സഹായിക്കുന്നതാണ്. അങ്ങനെ നന്നായി വെള്ളം തിളച്ച് 1 കപ്പായി ചുരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ നമ്മുടെ ആവശ്യത്തിനുള്ള കാപ്പിപ്പൊടി ഇടാം. നമ്മുടെ ആവശ്യത്തിനുള്ള മധുരം കൂടി ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. പനഞ്ചക്കരയോ പനങ്കൽക്കണ്ടോ ആണ് ചേർക്കുന്നത് വെച്ചെങ്കിൽ വളരെ നല്ലതാണ്. അങ്ങനെ നന്നായിട്ട് ആറ്റിയെടുത്ത് അരിച്ച് ഇളം ചൂടോട് കൂടിയിട്ട് ഊതി കുടിക്കുക. കറുവപ്പട്ടയുടെ ഇലയൊക്കെ ഒരുപാട് പേര് കാപ്പിയിലിട്ടിട്ട് കുടിച്ചിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ കുടിച്ചെന്നൊരു അനുഭവം പറയുകയാണെങ്കിൽ ഈ പട്ടയുടെ ഇല ഇടുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കാപ്പിക്ക് നല്ലൊരു മസാല ഫ്ലേവറാണ്. ഒരു മസാല കോഫി എന്നൊക്കെ പറയാം. ചുക്ക് കാപ്പിയിൽ സാധാരണ നമ്മൾ ഈ ചേർത്തതിനേക്കാളും കൂടുതലായിട്ട് ഇഞ്ചിയും കുരുമുളകൊക്കെ ചേർക്കാറുണ്ട്. അതുകൂടാതെ ചിലർ മല്ലിയും ജീരകമൊക്കെ ചേർത്ത് കണ്ടിട്ടുണ്ട്. ഇത് നമുക്ക് ഡെയിലി കുടിക്കേണ്ട ഒരു ഹെൽത്ത് ഡ്രിങ്കാണ്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാത്തിൻ്റെയും ക്വാണ്ടിറ്റി ഇത്ര കുറച്ചെടുക്കുന്നത്. കാപ്പി മുതിർന്നവർക്ക് മാത്രമല്ല, ഇത് എരിവൊന്നും അധികം ഇല്ലാത്തതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മടിക്കണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ. എന്താ എടുക്കണേ? എന്താ ചെയ്യണേ?